ഹലോ ഹായ് വെൽക്കം ടു ലുട്ടൂസ് ചാനൽ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ബീട്രൂട്ട് ഉപ്പേരി ബീട്രൂട്ട് ഉപ്പേരി എന്ന് കേൾക്കുമ്പോൾ ആരും ഈ വീഡിയോ കാണാതെ സ്കിപ്പ് ചെയ്ത് പോരുത് ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു ബീട്രൂട്ട് ഉപ്പേരിയാണ് എനിക്ക് ബീട്രൂട്ട് ആദ്യം ഇഷ്ടമല്ലായിരുന്നു കേട്ടോ പക്ഷേ ഈ ബീട്രൂട്ട് ഉപ്പേരി ഞാൻ കഴിക്കാൻ തുടങ്ങിയ മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പം ബീട്രൂട്ട് ഇഷ്ടമല്ലാത്തവർക്കും ഈ ഉപ്പേരി കാണുമ്പോൾ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നും ഡെഫിനറ്റ്ലി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് എങ്കിൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കുകയുള്ളൂ അപ്പം വീഡിയോയിലേക്ക് കടക്കാം അപ്പം നമ്മുടെ ബീട്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബീട്രൂട്ട് ഇതാ ഇതേപോലെ പൊടി പൊടി പൊടിയായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പം ഇതേപോലെയാണ് ഇത് ഏകദേശം ഒരു കുട്ടി ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത് ഇതേപോലെയുള്ളത് അപ്പോൾ ഒരു മൂന്നാല് പേർക്ക് കഴിക്കാനുള്ള ബീട്രൂട്ട് ഉപ്പേരിയാവും അപ്പം ഇത് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നല്ലതുപോലെ കഴുകിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വെക്കാൻ പോവാണ് ഇപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് കൊടുക്കാം അപ്പൊ ഇതിന് ആവശ്യമുള്ള വെള്ളം കുക്ക് ചെയ്യാൻ ആവശ്യമുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചെടുക്കാൻ പോകുന്നത് അപ്പം ഞാനിത് ആവശ്യത്തിനുള്ള വെള്ളം അതായത് നമ്മുടെ ബീട്രൂട്ട് മുങ്ങാനുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ഇതപ്പം നമ്മൾ കൂടുതലായിട്ട് വെക്കുകയാണെങ്കിൽ വെള്ളം നമ്മളിത് ഊറ്റി കളയേണ്ട വരും അപ്പം അതേപോലെ വെക്കരുത് നല്ലതുപോലെ ഒന്ന് തിളച്ചോട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം ഇപ്പം ഇത് ഒരു 3 മിനിറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഏകദേശം തിള വരാൻ തുടങ്ങി ഈ സമയത്ത് നമുക്കൊരു 1 സ്പൂണ് കല്ലുപ്പിട്ട് കൊടുക്കാം അത് നിങ്ങളുടെ ഉപ്പിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടപ്പിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം ഇപ്പം നമ്മുടെ ബീട്രൂട്ട് നല്ലതുപോലെ വെന്തുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ചെറിയ ഉള്ളി അതേപോലെ തന്നെ വെളുത്തുള്ളി കറുവപ്പില വത്തൽമുളക് ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കണം അപ്പം നമുക്ക് ഇവിടെ ഞാൻ 7 ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത് ഈ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു 1/2 മുറി സവോള എടുക്കാം പക്ഷേ ഈ ചെറിയ ഉള്ളിക്കായിരിക്കും കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ് പിന്നെ ഞാനിവിടെ ഒരു 7 വറ്റൽമുളക് എടുത്തിട്ടുണ്ട് ഒരു 3-4 കറിവേപ്പില ഇല എടുത്തിട്ടുണ്ട് 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം ഒരുപാട് എന്താ പറയുക പേസ്റ്റ് പരുവത്തിലല്ല ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി അപ്പം അങ്ങനെ ചെയ്തെടുക്കാം അപ്പം ഞാൻ ഒഴിച്ച വെള്ളം എല്ലാം നല്ലതുപോലെ വറ്റി കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇതൊരു വേറൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം അതിനുശേഷം ഈ പാൻ ഒന്ന് കഴുകിയെടുക്കാം അപ്പം നമ്മളിനി ബീട്രൂട്ട് താളിക്കാനാണ് പോകുന്നത് ബീട്രൂട്ട് താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ നേരത്തെ ഉപയോഗിച്ച അതേ പാനിനെ ഒന്ന് വെറുതെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ ഒഴിക്കാം ഏറ്റവും ടേസ്റ്റി ഉള്ളത് ഈ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോഴാണ് കേട്ടോ ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ അതിനുശേഷം കടുക് പൊട്ടിക്കുന്നതായിരിക്കും നല്ലത് അതല്ലെങ്കിൽ കടുക് പൊട്ടിക്കില്ലെങ്കിൽ ആ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ അപ്പം നല്ലതുപോലെ എണ്ണ ചൂടായതിനു ശേഷം കടുകിടുക ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് നോക്കിയിട്ടുണ്ട് അത് ചൂടായിട്ടില്ല ഇപ്പം എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം പിന്നെ കടലപ്പരിപ്പ് 1 സ്പൂണ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം ഈ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തൊന്ന് ലൈറ്റ് ഒരു ബ്രൗൺ കളർ ആവാൻ പോവാണ് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ അപ്പൊ ഈ സമയത്ത് നമുക്കൊരു 4 കറുവപ്പില നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ ആ കൂട്ട് ചതച്ച് വെച്ചിരിക്കുന്നതാണ് ഇതേപോലെയാണ് ചതച്ചെടുക്കേണ്ടത് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം ഈ സമയത്ത് ചെറുതായിട്ട് ഒരു 7 വരും ഇപ്പൊ എക്സസ് പാൻ ഇടാണെങ്കിൽ എക്സസ് പാൻ ഇട്ട് കൊടുക്കാം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട് അതിലേക്ക് നമുക്ക് ഈ ബീട്രൂട്ട് നേരത്തെ വേവിച്ച് വെച്ച് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഇപ്പോ ആ എന്താ പറയാ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയുടെ ഒക്കെ ചതച്ച ആ മണമാണ് വരുന്നത് കുറച്ച് എരിവും വരുന്നുണ്ട് കേട്ടോ അപ്പൊ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ആഡ് ചെയ്ത് കൊടുക്കാം അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ അപ്പൊ ഞാനത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലത്തെ തേങ്ങയും ആ കടലപ്പരിപ്പും ഒക്കെ കഴിക്കാൻ കിട്ടുന്നത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ആ സോഫ്റ്റ് ആയിട്ടുള്ള ബീട്രൂട്ടിന്റെ ഇടയിൽ ചെറുതായിട്ട് ആ കടിക്കാൻ കിട്ടും കേട്ടോ ആ കടലപ്പരിപ്പ് അപ്പൊ അതൊരു നല്ല ടേസ്റ്റാണ് പിന്നെ ഈ ബീട്രൂട്ടിന്റെ കൂടെ ആ എരിവും ആ തേങ്ങയ്ക്ക് ഒരു പ്രത്യേക രുചിയാണ് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി ആ പച്ച സ്മെല്ലൊന്ന് മാറിയെന്ന് കാണുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം എന്നിട്ട് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം
അപ്പം നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ചോറിൻ്റെ കൂടെ ഇതിട്ട് ഇങ്ങനെ കുഴച്ച് കഴിക്കാനും അതേപോലെ തൈരിൻ്റെ കൂടെ കഴിക്കാനും സാമ്പാർ എന്ന് വേണ്ട ഏത് കറിയുടെ കൂടിയും ഇത് കഴിക്കാൻ ഒരു ഉഗ്രൻ ടേസ്റ്റുള്ള ഉപ്പേരിയാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഉപ്പേരിയാണ്. അതേപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമാകും. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമൻസിലൂടെ പറയാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.